Okay, good morning my dear students. Today we will discuss about the fundamental theorem of arithmetic. Okay, ഇന്നലെ കുറച്ച് ദിവസം മുന്നേ ഉള്ള ക്ലാസ്സുകളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ ആവുന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഒരു ലമ്മയിൽ നിന്ന് തുടങ്ങാം. പി ഒരു പ്രൈം നമ്പറാണ്. പി ഡിവൈഡ്സ് എ ബി, ദെൻ ഏതർ പി വിൽ ഡിവൈഡ് എ ഓർ പി വിൽ ഡിവൈഡ് ബി. ഓക്കെ, so if p is a prime number and p divides a product, then p will divide either of the components. Okay, suppose p does not divide a, so this is what our assumption is. Then since we know that p does not divide a means p and a are really relatively prime, so there are integers alpha and beta such that alpha p plus beta a equal to 1. This we have studied in the last class. Now what we do is we multiply both sides of this equation by b. So alpha pb plus beta ab is equal to b. Okay, when you multiply both sides of alpha p plus beta a equal to 1, we will get alpha pb plus beta ab equal to b. Now since p divides p and p divides ab, so left hand side is divided by p. Okay, because alpha pb will p under, adond p divides alpha pb, and p divides ab, therefore beta ab will be divided by p. Therefore the sum will also be divided by p. Okay, so that is p divides b. Okay, so what we have proved is if p divides ab, then either p will divide a or p will divide b, provided p is a prime number. So we assume that p does not divide a, then we prove that p divides b. So this is Euler's lemma. Now we can generalize that fact to n number, any number of product. Let p be a prime and p divides a1, a2, etc., an, where a1, a2, an are positive integers, then p will divide ai for some I where 1 less than or equal to I less than or equal to n. When n equal to 1, the results follows clearly. P divides a1, then that's okay. So assume that this result is true for arbitrary positive integer k. So p divides a1, a2, etc., ak, then p will divide ai for some I. Now you assume that p divides a1, a2, etc., ak plus 1. That is p divides a1, a2, etc., ak into ak plus 1. Okay? Then by the just above lemma which says that p will divide a1, a2, etc., ak, or p divides ak plus 1. If p divides a1, a2, ak, then p will divide ai. That is what we want, where I belongs to 1, between 1 and k. Therefore, 1 I belongs to 1 and k plus 1. Okay, or if thus if otherwise, if p does not divide a1, a2, ak, then the just above lemma says p will divide ak plus 1. Okay, so in any event we can see that if p divides a1, a2, etc., an, then p will divide ai for some I where I runs over to 1 to k plus 1 or 1 to k. So by induction the result holds for every positive integer n. Now we have a corollary for that. If p, q1, q2, etc., qn are prime such that p divides q1, q2, etc., qn, then p equal to qi for some I 1 less than or equal to I less than or equal to n. Okay, now assume that p divides q1, q2, etc., qn, then by just above lemma it says that p and p will divide qi for some I. But p and qi are primes, then we know that p and qi are prime, therefore p will that does not have any common factor. So only thing that is p should be equal to qi. The fundamental theorem of arithmetic: every integer n greater than or equal to 2 is either a prime, can or can be expressed as the product of primes. The factorization into prime is unique except for the order of the factors. This is what fundamental theorem of arithmetic. ഏത് ഇൻഡിജർ എടുത്താലും ഒന്നിലത്തെ പ്രൈം നമ്പർ ആയിരിക്കും, അല്ലെങ്കിൽ അതിനെ ഒരു പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസിൻ്റെ പ്രൈം ആയിട്ട് എഴുതാൻ പറ്റും എന്നാണ് ഫണ്ടമെൻ്റൽ തിയറം ഓഫ് അരിത്മെറ്റിക് പറയുന്നത്. ഒന്ന് ഇതൊന്ന് ഓർത്ത് വെക്കണം, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിച്ചാൽ നമുക്ക് എഴുതാവുന്നതാണ്. ടു ഷോ ദാറ്റ് എൻ ഈസ് എയ്തർ എ പ്രൈം ഓർ കാൻ ബി എക്സ്പ്രസ് ബൈ പ്രൊഡക്റ്റ് ഓഫ് പ്രൈം നമ്പേഴ്സ്. ആദ്യം നമ്മൾ ആദ്യം കാണിക്കും എൻ്റെ ഒരു പ്രൈം ആണ് അല്ലെങ്കിൽ പ്രൈമിൻ്റെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റും എന്നുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ യുണീക്നെസ് എക്സ്പ്രസ് ചെയ്യും. ദറ്റ് പി ഓഫ് എൻ ഡിനോട്ട് എ സ്റ്റേറ്റ്മെൻ്റ് ദാറ്റ് എൻ ഈസ് എ പ്രൈം ഓർ കാൻ ബി എക്സ്പ്രസ് ആസ് പ്രൊഡക്റ്റ് ഓഫ് പ്രൈം. ഓക്കെ, നമ്മൾ ലോജിക്കിൽ പഠിച്ച അതേ കാര്യമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സോ ടു ഷോ ദാറ്റ് പി ഓഫ് എൻ ഇസ് പ്രൈം ഫോർ എവരി ഇൻഡിജർ എൻ ഗ്രെയ്റ്റർ ദാൻ ഓർ ഈക്വൽ ടു, സിൻസ് ടു ഈസ് പ്രൈം പി
2 is prime. Okay, P2 എന്ന് പറഞ്ഞാൽ എന്താ, എൻ ഈസ് എ പ്രൈം ഓർ ക്യാൻ ബി എക്സ്പ്രസ് ആസ് പ്രൊഡക്റ്റ് ഓഫ് പ്രൈം നമ്പേഴ്സ്. അപ്പോൾ P2 എന്ന് പറയുന്നത് പ്രൈം നമ്പറാണ്, കാരണം 2 പ്രൈം ആയതുകൊണ്ട്. അസ്യൂം ദാറ്റ് P2 P3 എക്സെട്ര PK ആർ ട്രൂ, ദാറ്റ് ഈസ് എവറി ഇൻഡിജർ 2 to K ഈസ് എയ്തർ എ പ്രൈം ഓർ ക്യാൻ ബി എക്സ്പ്രസ് ആസ് പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ്. ഇഫ് കെ പ്ലസ് 1 ഈസ് പ്രൈം, ദെൻ P of K plus 1 ഈസ് ട്രൂ. ഓക്കെ, അപ്പോൾ കെ വരെ ഉള്ള നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് അസ്യൂം ചെയ്തു. K+1 എടുത്ത്, K+1 പ്രൈം നമ്പർ ആണെങ്കിൽ നമ്മുടെ പ്രോബ്ലം തോന്നും. K+1 പ്രൈം അല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനർത്ഥം എന്താ, K+1 ഈസ് എ കോമ്പോസിറ്റ് നമ്പർ. K+ അപ്പോൾ കോമ്പോസിറ്റ് നമ്പർ എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ, ദാറ്റ് മീൻസ് K+1 ക്യാൻ ബി റിട്ടൺ ആസ് ദ പ്രൊഡക്റ്റ് ഓഫ് 2 ഇൻറ്റിജേഴ്സ് എ ബി, വെയർ 1 ഈസ് ലെസ് ദാൻ എ ആൻഡ് ബി ഈസ് ലെസ് ദാൻ K+1. ബൈ ഇൻഡക്റ്റീവ് ഹൈപ്പോതെസിസ് എ ആൻഡ് ബി ഐദർ ആർ പ്രൈംസ് ഓർ ക്യാൻ ബി എക്സ്പ്രസ്ഡ് ആസ് പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ്. ഓക്കെ, നമ്മുടെ ഇൻഡക്ഷൻ ഹൈപ്പോതെസിസ് K+1നേക്കാളും ചെറുതാണ് എയും ബിയും ആയതുകൊണ്ട് ഇൻഡക്റ്റീവ് ഹൈപ്പോതെസിസ് പ്രകാരം എയോ ബിയോ ഒന്നിൽ പ്രൈം ആയിരിക്കും, അല്ലെങ്കിൽ അത് പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ് ആയിട്ട് എഴുതാൻ പറ്റും. സോ K+1 = AB ക്യാൻ ബി എക്സ്പ്രസ് ആസ് പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ്. ഓക്കെ, ഇനി എയും ബിയും പ്രൈം ആണെങ്കിൽ നമ്മൾ ഓക്കെ ആയി, അല്ല എങ്കിൽ എയും ബിയും പ്രൈം അല്ലെങ്കിൽ എ എന്ന് പറഞ്ഞാൽ K+1നേക്കാളും ചെറുതായതുകൊണ്ട് അതിൻ്റെ പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ് ആയിട്ട് എഴുതാൻ പറ്റും. ബിയെയും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ് ആയിട്ട് എഴുതാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ പ്രൊഡക്റ്റുകളെ വീണ്ടും പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ് ആയിട്ട് എഴുതാൻ പറ്റും. അതുകൊണ്ട് K+1 പ്രൊഡക്റ്റ് ഓഫ് പ്രൈംസ് ആയിട്ട് എഴുതാൻ പറ്റും. ദാറ്റ് ഇസ് P of K+1 = 2. ഇനി നമ്മൾ യുണീക്ക്നെസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവാം. ലെറ്റ് എൻ ബി എ കോമ്പോസിറ്റ് നമ്പർ വിത്ത് 2 factorization ഇൻ ടു പ്രൈംസ്. N = P1 × P2 × PR, ദാറ്റ് ഈസ് ഈക്വൾ ടു Q1 × Q2 × QS. P1, P2, PR, Q1, Q2, QS എന്ന ആ രണ്ട് സെറ്റ് ഓഫ് പ്രൈം നമ്പേഴ്സിൻ്റെ ഫാക്ടറായിട്ടാണ് എൻ എഴുതാൻ പറ്റുമെന്ന് വിചാരിക്കും, രണ്ട് തരത്തിൽ എഴുതാൻ പറ്റുമെന്ന് വിചാരിക്കും. നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് R = S ആൻഡ് PI = QJ ഫോർ സം i, j. ഓക്കെ, ദിസ് ഇസ് വാട്ട് വി വാണ്ട് ടു. സപ്പോസ് പറ്റുമെങ്കിൽ R = S എന്ന് വിചാരിക്കാം. നമുക്കറിയാം P1, P2, PR = Q1, Q2 × QS. തൊട്ട് മുന്നേ പഠിച്ച കൊറോളറി മീൻസ് PI = QI ഫോർ സം ഐ. ഓക്കെ, ഡിവൈഡിങ് ബോത്ത് സൈഡ്സ് ബൈ PI വി ഗെറ്റ് P2 × P3 × PR = Q1, Q2, QI - 1, QI + 1, QS. ഇതുപോലെ തന്നെ P2 ഡിവൈഡ് RHS അഗെയിൻ ബിക്കോസ് ഓഫ് ദ കൊറോളറി. ഈ കൊറോളറി പറയുന്നത് P1 ശ്രദ്ധിക്കുക, P1, P2, PR, Q1, Q2, QR എല്ലാം പ്രൈം നമ്പേഴ്സാണ്. അതുകൊണ്ട് തന്നെ P2 എന്ന് പറയുന്ന RHSനെ ഡിവൈഡ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ P2 എന്ന് പറയുന്ന സം QJ ആയിരിക്കും. അപ്പോൾ P3 etc. PR എന്ന് പറയുന്നത് Q1, Q2 etc. QI - 1, QI + 1 etc. QJ - 1, QJ + 1 etc. QS. ഓക്കെ, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുമ്പോൾ എന്താ, എല്ലാ PTകളും നമ്മൾ സം QKകളുമായിട്ട് ക്യാൻസൽ ചെയ്തു പോകും. അവസാനം ഇടതുവശത്ത് 1 മാത്രം ഉണ്ടാകും. അപ്പം RHS ഒക്കെ എന്താ സംഭവിക്കുക, RHSനും ഒന്നും പ്രൈം ഉണ്ടാവില്ല, കാരണം പ്രൊഡക്റ്റ് ഓഫ് പ്രൈം നമ്പേഴ്സ് 1, പ്രൈമുകളൊന്നും 1 അല്ലാത്തതുകൊണ്ട് പ്രൊഡക്റ്റ് ഓഫ് പ്രൈം നമ്പേഴ്സും 1 ആവില്ല. ഓക്കെ, സോ അപ്പം എന്താ, ലെഫ്റ്റ് സൈഡിൽ PIs എക്സോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ റൈറ്റ് സൈഡിൽ QKsയും എക്സോസ്റ്റ് ചെയ്യണം. ദെയർഫോർ R = L. ഓക്കെ, അപ്പം Q1, Q2, QS എന്ന് പറയുന്നത് P1, P2, PR എന്ന് പറയുന്നതും ഒരേ പ്രൈം നമ്പറുകളാണ്, പക്ഷേ അവ പ്രൊഡക്റ്റുകൾ ചിലപ്പോൾ ഓർഡർ മാറിക്കിടക്കുന്നുണ്ടാകും. Therefore, the factorization of N is unique, except for the order of the primes which is written. Okay, so the above theorem states that every composite number N can be factored into prime. Such a factorization is called a prime factorization of N. ഇത് ശ്രദ്ധിക്കണം, ഇതിനെയാണ് നമ്മൾ പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് പറയുക. അതായത് ഏതൊരു കോമ്പോസിറ്റ് നമ്പർ എടുത്താലും അതിനെ ഒരു സെറ്റ് ഓഫ് പ്രൈംസിൻ്റെ പ്രൊഡക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റും, അല്ലെങ്കിൽ ഫാക്ടർ ചെയ്യാൻ പറ്റും. അതിനാണ് പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം എടുത്ത് നോക്കൂ, 5544 എന്ന് പറയുന്ന ഒരു നമ്പറിനെ നമുക്ക് 2×2×3×7×2×15×3 എന്ന് എഴുതാൻ പറ്റും. ഇത് അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് എഴുതാൻ പറ്റും കേട്ടോ. 5544 ക്യാൻ ആൽസോ ബി റിട്ടൺ ആസ് 2³×3²×7×11. സച്ച് എ പ്രൊഡക്റ്റ് ഈസ് പ്രൈം പവർ ഡീകമ്പോസിഷൻ ഓഫ് എൻ. ഓക്കെ, സോ നേരത്തെ പ്രൈം ഫാക്ടർ ഡീകമ്പോസിഷൻ ആയിരുന്നു, ഇപ്പോൾ പ്രൈം പവർ ഡീകമ്പോസിഷൻ ഓഫ് എൻ. ഇഫ് ദ പ്രൈം ഓക്കേഴ്സ് ഇൻ ദ ഇൻക്രീസിംഗ് ഓർഡർ ദെൻ ഇറ്റ് ഈസ് കോൾഡ് കാനോണിക്കൽ ഡീകമ്പോസിഷൻ. ഓക്കെ, ഇപ്പം 5544 ക്യാൻ ബി റിട്ടൺ ആസ് 2³×3²×7×11. സോ 2 < 3 > 7 = 11. സോ ദിസ് ഈസ് എ കാനോണിക്കൽ ഡീകമ്പോസിഷൻ. സോ ദ കാനോണിക്കൽ ഡീകമ്പോസിഷൻ ഓഫ് എ പോസിറ്റീവ് ഇൻറ്റിജർ എൻ ഈസ് ഓഫ് ദ ഫോം N = P1 raised to A1, P2 raised to A2, etc. PK raised to AK,
where p1, p2, etc., pk are distinct primes with p1 less than p2, etc., less than pr, and each exponent ai is a positive integer. Now you can see that canonical decomposition of 2520 is 2 cube into 3 square into 5 into 7. It can be represented using a factor tree. This method can be illustrated by a tree diagram called a factor tree. In such a diagram, if A divides B, we connect them by a line segment. Now, look, 2520 ne namukku 40 gunam 63 aayittu ezhuthan pattum. Appo nammal adine oru line kottu koduthu. 40 ne 4 gunam 10 aakkam, 63 ne 7 gunam 9 aakkam, 4 ne 2 gunam 2 aakkam, 10 ne 2 gunam 5 aakkam, 9 ne 3 gunam 3 aakkam. Idaanu 2520 inde factor tree ennu parayunnathu. Sorry. Factor tree in the variable. Now next we have another lemma. The product of any two integers of the form 4n plus 1 is also of the same form. And the random number is the product in the form 4n plus 1 and the product in the form 4n plus 1. So a into b equal to 4n plus 1 into 4n plus 1. So assume that a and b be two integers of the form 4n plus 1. Therefore a is equal to 4n plus 1 and b is equal to 4n plus 1. For some integers L and M. So AB is equal to 4L plus 1 into 4M plus 1. That is 16LM plus 4L plus 4M plus 1. That is 4 into 4LM plus L plus M plus 1. That is 4K plus 1, where K is equal to 4LM plus L plus M is an integer. Thus, AB is also of the same form. There are infinitely many primes of the form 4N plus 3. Suppose that there are only finitely many primes of the form 4N plus 3. That is P0, P1, P2, etc., Pk, where P0 is equal to 3. Okay, n is equal to 0 to 0, 1, 2, 3, 4, umbo, n equal to 0, 4, n plus 3, 3 I am. Okay, now we have infinitely many primes. Consider the positive integer, n is equal to 4, P1, P2, etc., P3, plus 3. N is greater than Pk, and is also of the same form. Okay, n in the form of 4, n plus 3. If n itself is a prime, then n would be larger than the largest prime pk of the form 4n plus 3, which is a contradiction. Okay. Now, we have finitely many primes, p0, p1, p2, etc., pk, and the d, other ascending d, we have to find a new number, positive integer, n is equal to 4, p1, plus 4, p1, p2, etc., pk, plus 3. Okay. N is equal to pk, of one form, 4n plus 3 is one form. ഇനി n എന്ന് പറയുന്ന പ്രൈം ആണെങ്കിൽ n വുഡ് ബി ലാർജർ ദാൻ pk ഓഫ് ദ ഫോം 4n പ്ലസ് 3 അത് കോൺട്രഡിക്ഷൻ ആണ് അപ്പോൾ n ഈസ് കോമ്പോസിറ്റ് ആണ് n ഈസ് കോമ്പോസിറ്റ് ആണ് പക്ഷേ n കോമ്പോസിറ്റ് ആണെങ്കിൽ n ഓഡ് ആണ് കാരണം പ്ലസ് 3 ഉള്ളതുകൊണ്ട് ഒരു ഓഡ് നമ്പറാണ് എവറി ഫാക്ടർ ഓഫ് n സിൻസ് n ഈസ് ഓഡ് എവറി ഫാക്ടർ ഓഫ് n ഈസ് ഓഫ് ദ ഫോം 4n പ്ലസ് 1 ഓർ 4n പ്ലസ് 3 നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് ഇഫ് എവറി ഫാക്ടർ ഈസ് ഓഫ് ദ ഫോം 4n പ്ലസ് 1 ദെൻ n വുഡ് ബി ഓഫ് ദ സെയിം ഫോം 4n പ്ലസ് 1 ഫോം ആയിരിക്കും എല്ലാ ഫാക്ടറും 4 എൻ പ്ലസ് 1 ആണെങ്കിൽ അതിൻ്റെ എന്താ എൻ്റെ ഫോമും 4 എൻ പ്ലസ് 1 ആണ് അത് ശരിയല്ല അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് വൺ ഓഫ് ദ പ്രൈം ഫാക്ടേഴ്സ് മസ്റ്റ് ബി ഓഫ് ദ ഫോം 4 എൻ പ്ലസ് 3 ഓക്കെ ഇനി സബ് കേസ് ലെറ്റ് പി ഈക്വൽ ടു പി സീറോ ഈക്വൽ ടു 3 ദെൻ 3 ഡിവൈഡ്സ് എൻ സോ 3 ഡിവൈഡ്സ് എൻ മൈനസ് 3 ബൈ തിയറം ദാറ്റ് ഈസ് 3 ഡിവൈഡ്സ് 4 പി വൺ പി ടു എക്സെട്ര പി കെ തൊട്ട് മുന്നേ പഠിച്ച തിയറം പ്രകാരം ഏതർ 3 ഡിവൈഡ്സ് 4 ഓർ 3 ഡിവൈഡ്സ് പി ഐ ബട്ട് ബോത്ത് ആർ ഇമ്പോസിബിൾ 3 4 ഡിവൈഡ് ചെയ്യൂല 3 പി ഐ ഡിവൈഡ് ചെയ്യൂല ഓക്കെ പ്രൈം ആയത് സബ് കേസ് 2 ലെറ്റ് പി ഐ പി ഈസ് ഈക്വൽ ടു പി ഐ അങ്ങനെയാണെങ്കിൽ അഗെയിൻ പി ഡിവൈഡ്സ് എൻ ആൻഡ് 4 ഡിവൈഡ്സ് പി ഡിവൈഡ്സ് 4 പി വൺ പി ടു എക്സെട്ര പി കെ സോ പി വിൽ ഡിവൈഡ് എൻ മൈനസ് 4 പി വൺ പി ടു എക്സെട്ര പി കെ ദാറ്റ് ഇസ് പി വിൽ ഡിവൈഡ് 3 വിച്ച് ഇസ് അഗെയിൻ എ കോൺട്രഡിക്ഷൻ നെക്സ്റ്റ് ലാസ്റ്റ് തിങ് ഈസ് ഡിറിച്ലെറ്റ്സ് തിയറം If A and B are relatively prime, then the arithmetic sequence A, A plus B, A plus 2B, etc. contains infinitely many primes. ഈ നമ്മൾ ഈ പ്രൈം നമ്പർ ഇൻഫിനിറ്റ് ആണ് എന്ന് കാണിക്കാനുള്ള കുറച്ച് റിസൾട്ട്സുകളാണ് നമ്മൾ പഠിച്ചത് ഫോർ എൻ പ്ലസ് ഫോർ എൻ പ്ലസ് ത്രീ എന്ന രീതിയിലുള്ള നമ്പേഴ്സുകൾ ഇൻഫിനിറ്റ്ലി വെരി പ്രൈം ആയിരിക്കും ഡിറിച്ലെറ്റ്സ് തിയറം പറയുന്നത് എയും ബിയും റിലേറ്റീവ്ലി പ്രൈം ആണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു ഇൻഫിനിറ്റ് മെനി പ്രൈം ഉള്ള ഒരു അരിത്മെറ്റിക് സീക്വൻസ് കിട്ടുന്നു എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത് ഓക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക അടുത്ത ക്ലാസ് ഞാൻ എനിക്കൊരു ക്ലാസ് കൂടെ ഉണ്ട് ആ അടുത്തൊരു ക്ലാസ് കൂടെ ഞാൻ നിങ്ങൾക്ക് ഉടനെ അപ്ലോഡ് ചെയ്തിരുന്നതായിരിക്കും